ഞാൻ തോമസ് ജോസഫ്. ഞാൻ ഇവിടെ കേരളത്തിൽ കൊച്ചിയിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വാമഞ്ചേരി താമസിക്കുന്നത്. ഞാനിവിടെ 23 ഇയേഴ്സായിട്ട് ഞാനിവിടെ വന്നു പോകുന്നത്. അന്ന് ഇരുന്നത് 6 മണിക്കായിരുന്നു കുർബാന ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ വരുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 4 മണിക്കാക്കി കുർബാന. അതിനുശേഷം ഞാനിപ്പോൾ കൊയർ ഗ്രൂപ്പെല്ലാം ഉണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ പാടാനൊക്കെ ഇട്ട് വരുന്നുണ്ട്. വൈകിട്ട് 4 മണിക്ക് വളരെ അനുഭവമാണത്. ഇവിടെ ബാലേശ്വരനോട് നമ്മൾ ഉണ്ണീശ്വരനോട് പ്രാർത്ഥിച്ചാൽ മനം നൊന്ത് പ്രാർത്ഥിക്കണം, മനസ്സ് നൊന്ത്. അതുപോലെ പ്രാർത്ഥിച്ച ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഫാമിലിയിൽ ഒത്തിരി മെമ്പേഴ്സൊക്കെ നമ്മളെ വീട്ടിൽ വരുമ്പോൾ അവരെയൊക്കെ ഞങ്ങൾ ഈ പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടായിട്ട് അവരിവിടെ വന്ന് കാണിക്ക അർപ്പിച്ചിട്ടുണ്ട്. അത് പിള്ളേരില്ലാത്തവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്. 8 വർഷം ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നവരായിരുന്നു. അവർ ഇവിടെ ഞാൻ എപ്പോഴും ആര് വന്നാലും ഞാനിവിടെ കൊണ്ടുവരും ഇവിടെ. കാരണം ഇവിടെ ഒരു പ്രത്യേക ഒരു ഇതുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ പോയൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് അവർ ഡെലിവറിയിലായി കുട്ടീനെ മാമോദിസ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഈ പള്ളിയുടെ നടക്കയിൽ വെച്ച് അവർ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ ഒത്തിരി നല്ല അനുഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, വന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുക. ഓക്കെ, ബൈ.